ഫ്രണ്ട്സ്, ഇതൊരു പഴയ M80 ആണ് കേട്ടോ. ഏകദേശം ഒരു 98 മോഡൽ M80 ആണ്. ജസ്റ്റ് ഇതുണ്ട് ഇതിൻ്റെ ക്യാരനും കാര്യങ്ങളും പഴയകാല ലോഡിങ് ഒക്കെ എടുത്തുകൊണ്ടിരുന്ന വണ്ടികളാണ്. പഴയ നമ്മൾ മെയിൻ കാര്യം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മൾഗാർഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം. ഇത് വീൽ ടൈപ്പാണ്. വീൽ എന്ന് വെച്ചാൽ റിമ്മായിട്ടുള്ള ഒരു ടൈപ്പ് വീലും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. സൈലൻസറും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഒരു ഒറ്റ സീറ്റാണ്. പണ്ട് നമ്മൾ ഒറ്റ സീറ്റാണ്. പിന്നെ ഇതിന് മീറ്ററും കാര്യങ്ങളും നിൽക്കില്ല. ഗിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. പിന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. പിന്നെ ആക്സിലേറ്റർ ഇവിടെ. പിന്നെ നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള അന്ന് വരുന്ന ഒരു സൈഡ് മിററും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്രാഷ് ഗാർഡ് പോലത്തെ ഒരു എയർ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം പണ്ട് തൊട്ടേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 10, 25, 30 വർഷം മുമ്പുള്ള ഒരു M80 ആണ്. ജസ്റ്റ് നമുക്ക് ഇത് കണ്ട, ഇത് ഹോണും കാര്യങ്ങളും. പിന്നെ നമുക്ക് ഇത് ഹെഡ്ലൈറ്റിൻ്റെയൊക്കെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഉണ്ട്. ഉണ്ട ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിലും ഇവിടെ ഒരു M80യുടെ ഒരു ബജാജിൻ്റെ ഒരു ലോഗും കാര്യങ്ങളൊക്കെ വരുന്നതായിരുന്നു. പിന്നെ അതുപോലെ ഷോക്ക് അബ്സറൊക്കെ കണ്ടു. ഒരു പ്രത്യേക സൈസ് ഷോക്ക് അബ്സർ. ഇത് നമുക്കൊരു ജാപ്പനീസ് വണ്ടിയുടെ ഒരു ഡിസൈനാണ് നമ്മൾ ബജാജ് കടമെടുത്തത്. ഇത് പണ്ട് നമ്മൾ ഹോണ്ടയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു മോഡൽ. അതേപോലെ നമ്മൾ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലാണ് ഫ്ലഗും കാര്യങ്ങളൊക്കെ വരുന്നത്. മൊത്തത്തിൽ ഇത് നോക്കുവാണെങ്കിൽ ഒരു പഴയ M80 ആണ്. ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചാൽ മതി.